തിരുവനന്തപുരം കല്ലമ്പലത്ത് ഗൂഗിൾ പേ വഴി പണം തട്ടിയെടുത്തുവെന്ന് പരാതി. കല്ലമ്പലത്തെ വിവിധ കടകൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ്. സിസിടിവി ദൃശ്യങ്ങളിൽ തട്ടിപ്പ് നടത്തിയ യുവാവിന്റെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, ഇതെങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? സ്മൃതി, കല്ലമ്പലം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ ഗൂഗിൾ പേ വഴി ഒരു യുവാവ് തട്ടിപ്പ് നടത്തുന്നത്. കഴിഞ്ഞ മാസം 8-ാം തീയതി മുതലാണ് ഇയാൾ തട്ടിപ്പ് നടത്തി വരുന്നത്. ഒരു 23-24 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു യുവാവാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് ഗൂഗിൾ പേ വഴി തട്ടിപ്പ് നടത്തുന്നത്. സിസിടിവി ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ ഒരു നീല ടീഷർട്ടാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ കടകൾ കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ തട്ടിപ്പ് പ്രധാനമായും നടത്തുന്നത്. അതായത് ഈ സാങ്കേതിക വിദ്യയിൽ വലിയ പരിജ്ഞാനമില്ലാത്ത സാധാരണക്കാരായ ആളുകളുടെ ചെറിയ കടകളിൽ കയറി തൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചെറിയ തുകയ്ക്ക് വേണ്ടിയാണ് ഇയാൾ സാധനങ്ങൾ കടയിൽ നിന്നും വാങ്ങുന്നത്. 150-ഉം 160-ഉം രൂപയ്ക്കുള്ള സാധനം വാങ്ങിയതിനു ശേഷം ഒരു 0 കൂടി പോയി 1600 ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കടക്കാരുടെ കയ്യിൽ നിന്നും ബാക്കി തുക വാങ്ങുകയാണ് ചെയ്യാറ്. നിഷ്കളങ്കമായി ചോദിക്കുമ്പോൾ അവർ ഇത് സത്യമാണെന്ന് കരുതി ഈ പണം ഇവർക്ക് ജി പേ ചെയ്ത് നൽകുകയാണ് ചെയ്യാറ്. എന്നാൽ ഇന്നാൾ ഒരു യുവാവിന് മാത്രം കടയിൽ കയറിയപ്പോൾ സംശയം തോന്നി. പറ്റിക്കപ്പെടുകയാണോ എന്ന് തോന്നി മറ്റൊരാളെ കൊണ്ട് തൻ്റെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു 160 രൂപയ്ക്ക് പകരം 1600 രൂപ കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇതേ തുടർന്ന് പരാതി നൽകുകയായിരുന്നു. ഈ പരാതി നൽകിയതിന് ശേഷമാണ് ഇതുപോലെ കല്ലമ്പലത്തുള്ള പല കടകളിൽ നിന്നും സമാനമായ രീതിയിൽ ഇയാൾ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നും തുക കൈക്കലാക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയത്. ഇതേ തുടർന്ന് ഇപ്പോൾ ഇയാൾക്കെതിരെ ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളിൽ ഇയാളുടെ ചിത്രം വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇയാളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്മൃതി. ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.